നമ്മുടെ കടയിൽ ഇന്ന് ഉണ്ടായിരുന്ന ഏറ്റവും വലുപ്പം പോകുന്ന മീനായിരുന്നത് ഇതിന്റെ പേരറിയാവുന്ന താഴെ കമന്റ് ചെയ്തിട്ടോട്ടെ. എന്തായാലും അത്രയും വലിപ്പമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കടയിൽ ഇന്ന് ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ മെയിൻ ഐറ്റമാണ് ഈ കാണുന്ന പുഴവറ്റകൾ. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ മഞ്ഞ ചാക്കാണ് അതിലെന്തായിരുന്നു അറിയോ? വലുപ്പമുള്ള നല്ല കരിമീനും ചെമ്പലികൾ വരുന്നുണ്ട്. അതിൽ നിമിഷം നേരം കൊണ്ടോ ആ വന്ന മീനെല്ലാം തീർന്നു പോയി. അങ്ങനെ ഇന്ന് രാവിലെ നല്ലൊരു മഴ കിട്ടിയ ദിവസമായിരുന്നു. ഈ ഒരു സമയത്താണ് ചീനവലക്കാർക്ക് ഇഷ്ടംപോലെ സൂചിക്കൊഴുവ് കിട്ടുന്നത്. ഇത് കണ്ടില്ല, ഒരു തരി ഐസ് പോലും ഇടാത്ത നല്ല നാടൻ കൊഴുവ്. അത് കഴിഞ്ഞ് കാളാഞ്ചിയും ചെമ്പല്ലിയും കരിമീനും വറ്റയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കായിരുന്നു. പാത്രത്തിലുണ്ടായിരുന്ന കാളാഞ്ചി ചെമ്പലിയൊക്കെ ചാടി ചാടി തറയിൽ കിടക്കണം. അങ്ങനെ ചീനവലക്കാരുടെയും നീട്ടുവലക്കാരുടെയും ഇഷ്ടം പോലെ മീനാട്ട് ഇന്ന് വന്നുകൂടിയത്. പോരാത്തതിന് കൂട് കൃഷിക്കാരുടെ കാളാഞ്ചിയും ചെമ്പല്ലി. നമ്മുടെ വിജിച്ചേട്ടനിൽ നിന്ന് നീട്ടുവലിട്ട് കിട്ടിയ മീൻ എന്താണെന്നറിയോ? നല്ല ഒന്നാന്തരം ഈ കാണുന്ന പോലത്തെ പുഴേരികളാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടതിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യാട്ടാ.